കട്ട പോസ്റ്റായ ദിവസമാണ്. എൻ്റെ വണ്ടി സർവീസിന് കൊടുത്തിട്ട് രാവിലെ 9 മണിക്കൊന്ന് കൊടുത്താണ്. പക്ഷേ ഇനി വൈകിട്ട് 5 മണിക്കൊക്കെ കിട്ടുള്ളൂ. തൃശ്ശൂർ ഒരു മണിക്കൂറോളം ട്രാഫിക്കിൽ നിൽക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും തിരിച്ചു വീട്ടിലേക്ക് പോകുന്നില്ല. ഇനി വീണ്ടും 5 മണിക്ക് കൊണ്ട് വരണ്ടല്ലേ. അപ്പോൾ തൃശ്ശൂരൊക്കെ ഒന്ന് ഇറങ്ങി തൃശ്ശൂരൊക്കെ ഒന്ന് കാണാം. കുറേ കാലമായി തൃശ്ശൂരൊക്കെ ഒന്ന് കണ്ടിട്ട്. അപ്പോൾ ബസ്സിനായിട്ട് കാത്തിക്കാണ്. ബസ് ഇപ്പോൾ വരും എന്ന് വിചാരിക്കുന്നു. ഇന്ന് കട്ട പോസ്റ്റായാലും ഞാൻ മാത്രമല്ല, ഞാൻ എൻ്റെ അനിയനെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ എനിക്കൊരു ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവനെയും കൂട്ടിയത്. എനിക്ക് 5 മണിക്കാണ് കാറ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുവരെ എങ്ങനെയും തൃശ്ശൂർ സ്പെൻഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും ഇത്രയൊരു അവസരങ്ങളൊക്കെ ഇപ്പോഴൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് യൂട്ടിലൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഉള്ളത് ഇപ്പോൾ തൃശ്ശൂർ റൗണ്ടിലാണ്. തൃശ്ശൂർ റൗണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരണം എന്താ പറയുക, എൻ്റെ ഒരു റൂംമേറ്റ്സ് ഉണ്ടായിരുന്നു കണ്ണൂരുള്ള. അപ്പോൾ ആളോട് ഞാൻ കഴിഞ്ഞ ദിവസം തൃശ്ശൂരാണ് വീട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ തൃശ്ശൂർ വഴി എറണാകുളം പോകാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ആളൊരു വട്ടം തൃശ്ശൂർ റൗണ്ടിൽ കയറിയിട്ട് ഒരു റൗണ്ട് അടിച്ചിട്ട് എങ്ങനെ പുറത്തു പോകാന്ന് അറിയാതെ ആകെ കൺഫ്യൂഷനായിട്ട് നിന്ന് പറഞ്ഞു. അതിൻ്റെ ശേഷം തൃശ്ശൂർക്കാരെ ആൾക്ക് പേടിയാന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഓർമ്മ വരുന്നത് ഈ റൗണ്ടിൽ വരുമ്പോൾ. പിന്നെ ഈ കാണുന്ന ഗ്രൗണ്ടിലാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ സമയത്ത് എക്സിബിഷനൊക്കെ ഉണ്ടാവാറ്. ഞാനിപ്പോൾ തൃശ്ശൂർ വടക്കുന്നാഥൻ അമ്പലത്തിൻ്റെ അടുത്താണുള്ളത്. അതിന് ചുറ്റുമതിലിനോട് കൂടിയിട്ടുള്ള ഒരു ആലാണ് ഈ കാണുന്നത്. ഇതൊരു നഗരത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു എന്താ പറയാ ഗ്രാമീണ ഭംഗിയിൽ ഇപ്പോഴും അതേപോലെ നിലനിർത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ വേറൊരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം. ആനകളെ കാണിച്ചു തരാം. നോക്കിട്ടോ.
അമ്പലത്തിന്റെ പുറകുവശത്തുള്ള ആനകളെ നോക്കുന്ന ദേവസ്വത്തിന്റെ കീഴിലുള്ള ആനകളെ നോക്കുന്ന സ്ഥലത്താണുള്ളത്. അവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. സമയം 1:30 ആയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഭക്ഷണം കഴിക്കേണ്ട സമയം. അപ്പോൾ നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഭക്ഷണം കഴിക്കണം. അത് ഇന്ത്യൻ കോഫി ഹൗസ് അവിടെ ഉണ്ട്. വടക്കേ സ്റ്റാൻഡിന് തൊട്ടടുത്ത് ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്. പണ്ട് ഞാൻ അവിടെ വന്നിട്ട് ഒരുപാട് ഫുഡ് കഴിച്ചിട്ടാണ്. അപ്പോൾ അവർ ഓർമ്മയ്ക്ക് അവിടെ കയറിയിട്ട് ഭക്ഷണം കഴിക്കാനായിരിക്കുന്നു. അപ്പോൾ 5 മണിയാവാൻ ഇനിയും സമയമുണ്ട്. അപ്പോൾ ഞാൻ ഒരു പണി തീരുമാനിച്ചു തൽക്കാലം കൈരളിയിൽ കയറിയിട്ടൊരു സിനിമ ആണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.